കിഴക്കമ്പലം സ്റ്റേഷൻ അതിർത്തിയിൽ നടന്ന വാഹന കച്ചവടങ്ങളെല്ലാം അന്വേഷിക്കാം സർ. പിന്നെ ഈ പ്രദേശത്ത് അടുത്തായിട്ട് വസ്തു ഇടപാടുകൾ, അതുപോലെ വീട് വാടക എടുത്തുള്ള ഡീറ്റെയിൽസ് എല്ലാം കളക്ട് ചെയ്യാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിക്ക്. ഓ സർ, സാറിന്റെ നമ്പർ അറിയാവോ? സെൽ എഴുതി വെച്ചിട്ടുണ്ട്. വാടക അഡ്വാൻസ്. അയ്യോ വേണ്ട, വേണം, വേണ്ട മക്കളെ, പിടിച്ചേ, അയ്യോ പിടിച്ചേ, വേണ്ട മോനെ, വേണം. ചില കാര്യങ്ങൾക്ക് ചില ചിട്ടകളൊക്കെ ഉണ്ട് മോനെ. ഒന്ന് രണ്ട് ദിവസമായി ഒരു കാര്യം ചോദിക്കണമെന്ന് വിചാരിക്കുന്നു. എന്താ പേരിന്റെ കൂടെ ഈ കല്യാണി? എല്ലാവരും പേരിനോടൊപ്പം അവരുടെ അച്ഛന്റെ പേരല്ലേ ചേർക്കാറ്. ഞാൻ എന്റെ അമ്മയുടെ പേര് ചേർത്തു. എനിക്ക് എന്റെ അമ്മയെ അത്രയ്ക്ക് ഇഷ്ടമാണ്. അമ്മയിപ്പോ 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 ഇല്ല. എന്റെ അമ്മയും അമ്മയെപ്പോലെ വലിയ ഗുരുവായൂർ ഭക്തയായിരുന്നു. ആ ഗുരുവായൂരപ്പൻ തന്നെയാ ഈ കിഴവിക്ക് ഒരു കൂട്ടായിട്ട് മോനെ ഇങ്ങോട്ട് അയച്ചത്. ഹലോ, ആ തോമസ്. ആ ഓക്കെ ഓക്കെ, ഞാനിപ്പോൾ അവിടെ വരാം. ഓക്കെ, മോർണിംഗ് സർ. ഗുഡ് മോർണിംഗ്. വരണം സർ. കസ്റ്റമറുടെ പേര് ഞങ്ങൾക്ക് പറയാൻ കഴിയില്ല. എങ്ങനെ കസ്റ്റമറുടെ പേര് പറയാൻ പറ്റില്ലെന്നോ? പറയേണ്ടി വരുമല്ലോ. ഇതെന്താ, ബാങ്കിന്റെ നിയമമാണോ? അല്ല, അതൊരു പോളിസിയാണ്. ഇല്ലെങ്കിൽ ഹെഡ് ഓഫീസിന്ന് പെർമിഷൻ വാങ്ങേണ്ടി വരും. എവിടുന്ന് വാങ്ങിയാലും വിരോധമല്ല, ഞങ്ങൾക്ക് ആ പേര് കിട്ടിയേ പറ്റൂ. വളരെ ഇമ്പോർട്ടന്റ് അക്കൗണ്ട് ആണ്. എന്തോ അബദ്ധം പറ്റിയതാ. അല്ലാതെ അദ്ദേഹം ഒരിക്കലും അത്രക്കാരനല്ല സർ. ഏതായി അദ്ദേഹം? ടെൽ ദ നെയിം. അത് ഇസാ മുഹമ്മദ് ഹാജി. അദ്ദേഹം ഞങ്ങൾക്കും വളരെ വളരെ ഇമ്പോർട്ടന്റ് അക്കൗണ്ട് ആണ്. അദ്ദേഹം നേരിട്ടാണോ ഇത് റെമിറ്റ് ചെയ്തത്? അല്ല, സ്റ്റാഫ് ആരാണ് റെമിറ്റ് ചെയ്തത്? ഇതിനു മുമ്പും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ? ഒരിക്കൽ, പക്ഷേ ഇത്രയധികം നോട്ട്സ് ഉണ്ടായിരുന്നില്ല. അപ്പൊ എന്തോ അബദ്ധം പറ്റിയതാണെന്നൊന്നും പറയാൻ പറ്റില്ല അല്ലേ?